إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب حسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد
الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നാം ഓരോരുത്തർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ ആരെല്ലാം ഉണ്ടോ അല്ലാഹു നാഥനായ തമ്പുരാൻ അവർക്ക് അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളൊക്കെ അല്ലാഹു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചു. മക്കളുടെ പ്രയാസം, മക്കളൊന്നും നന്നായി കിട്ടാൻ, മക്കളുടെ സിഗരറ്റ് വലി കുറയാൻ, മദ്യപാനം കുറയാൻ, ലഹരിക്ക് അടിമപ്പെട്ടതില്ലാതാകാൻ വാച്ചേനെ ഏൽപ്പിച്ചവർ, അതുപോലെ ഒരുപാട് സന്തോഷങ്ങൾ ഓരോ ദിവസവും ഓരോരുത്തർ അറിയിക്കുന്നുണ്ട്. അത് വലിയ അനുഗ്രഹമാണ്. അതുപോലെ ഒരു സഹോദരൻ ഇന്നലെ സൗദി അറേബ്യയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ പേര് ഉമർ എന്നാണ്, അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വഴിതർക്കം മാറിക്കിട്ടാൻ വേണ്ടി അതിന്റെ കേസ് നടക്കുന്നു. അതൊന്ന് വിജയിച്ചിട്ട് എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയും. അല്ലാഹുവേ, ആ സഹോദരൻ്റെതായ കേസ്, വഴിതർക്കവുമായി ബന്ധപ്പെട്ടുള്ള കേസ് അവർക്ക് അനുകൂലമായി നടത്തണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും തടസ്സങ്ങളും മാറ്റിക്കൊടുക്കണേ റഹ്മാനേ. അതുപോലെ നമ്മുടെ മൊയ്തീനിക്കാക്ക വലിയ സന്തോഷങ്ങളാണ് അറിയിക്കുന്നത്. നമ്മുടെ മജ്‌ലിസ് കൊണ്ടുള്ള നമ്മുടെ ദിക്ർ ചെല്ലുമ്പോഴുള്ള അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി കൊടുത്ത് നമുക്കെല്ലാം അല്ലാഹു അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ നാഥനായ തമ്പുരാൻ തുറന്നിട്ട് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള രാത്രികൾ വളരെ പ്രധാനപ്പെട്ട രാത്രികളാണ്. ആരും നിസ്സാരമായി കാണാതെ പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അതുകൊണ്ട് നല്ലവണ്ണം ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറായില്ല എങ്കിൽ പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ വലിയ സമയങ്ങളൊന്നും വേണ്ട. ഈ ഉള്ള സമയത്ത് പരമാവധി ഉപയോഗപ്പെടുത്തി നാം ഇബാദത്തുകൾ ചെയ്ത് റബ്ബുമായി അടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ ആയുസ് വളരെ കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിക്കുന്ന കാലം അത്രയും റബ്ബിന് ഇബാദത്ത് ചെയ്ത് അല്ലാഹുവിനെ സ്മരിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യങ്ങൾ നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അവരുടെ ഖബറുകളെ സ്വർഗീയ ആരാമമാക്കണേ അല്ലാഹ്. അവരുടെ മണ്ണറകളെ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അവരുടെ കടങ്ങളിൽ നിന്ന് മോചനം കൊടുക്കുക റഹ്മാനെ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ. അല്ലാഹുവേ, സാധുക്കളാണ്, ഭാവികളാണ് റബ്ബേ. ഹലാലായ സമ്പത്ത്
സമ്പത്തടുപ്പിച്ചു തരണേ തമ്പുരാനെ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് സ്വന്തമായി ഭവനങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, മെഡിക്കൽ പാസ്സാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടേതായ മെഡിക്കൽ നീ പൂർണ്ണമായും വിജയത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. വിസ അടിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്ക് നീ പെട്ടെന്ന് തന്നെ അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ ഖൈറാത്തുകളും അവരിലേക്ക് നീ അടുപ്പിക്കണേ അല്ലാ. ശറാറുകളൊക്കെ തട്ടി നീക്കണേ റഹ്മാനെ. കണ്ണേർ, സിഹ്ർ, ഐന്, വൽമ്, മക്ർ, ഹസദ്, ഫിത്നയെ തൊട്ട് അവരെയും ഞങ്ങളെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഫിത്നയുടെ ബാബുകളൊക്കെ നീ കൊട്ടി അടയ്ക്കപ്പെടണേ തമ്പുരാനെ. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഖബൂലിയത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ആവശ്യമായതൊക്കെ നൽകണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. നിന്റെ ഔദാര്യത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് തരണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റബ്ബേ. ഞങ്ങളുടെ മജ്‌ലിസിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്ക റഹ്മാനെ. പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ജിവാറിൽ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ആ നബിത്തങ്ങളുമായുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആയുരാരോഗ്യം നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് ദീർഘായുസ്സ് നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങൾക്ക് നീ ഐശ്വര്യങ്ങളുടെ വാതായനങ്ങൾ തുറന്നിട്ട് തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. കാമിലായ ഈമാൻ നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം ഖൈറാത്തുകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ദുആ വസിയത്തുകൾ അറിയിച്ചവർ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നീ അറിയുന്നവനാണ് റബ്ബേ. നീ പൂർത്തീകരിക്കണേ അല്ലാ. നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.